ഗാർഹിക ജോലികളുടെ തലവേദന ഇനി പഴങ്കഥ. ആയാസമേറിയ ജോലികളിൽ നിന്നും സ്ത്രീകൾക്ക് ഇനി രക്ഷപ്പെടാം. വീട്ടുജോലികളിൽ നിങ്ങളെ സഹായിക്കാൻ ബ്ലൂ വെയിൽ ഇന്റർനാഷണൽ ഇതാ ഇന്ത്യയിലും എത്തിയിരിക്കുന്നു. സ്ത്രീകൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് ജോലിയും ഏറ്റെടുത്ത് താമസം ഏതുമില്ലാതെ ചെയ്തു തീർക്കുന്നവയാണ് ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ എല്ലാ പ്രോഡക്ട്സും. നിങ്ങളുടെ വസ്ത്രങ്ങൾ ഇനി നിങ്ങൾക്ക് തന്നെ തയ്ച്ചെടുക്കാം ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ മൾട്ടിപർപ്പസ് സൂയിങ് മെഷീൻ കൊണ്ട്. മൾട്ടിപർപ്പസ് സൂയിങ് മെഷീൻ തയ്യൽ വിനോദമാക്കിയവർക്കും തൊഴിലായി സ്വീകരിച്ചവർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ് ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ മൾട്ടിപർപ്പസ് മെഷീൻ. അതിമനോഹരമായ ഡിസൈനിൽ നിർമ്മിച്ച ഈ തയ്യൽ മെഷീൻ വീട്ടിലുണ്ടെങ്കിൽ തയ്യൽ ജോലികൾക്ക് പുറത്തുനിന്നും ആളെ അന്വേഷിക്കേണ്ട. ആർക്കും അനായാസം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ തയ്യൽ മെഷീന്റെ രൂപകൽപ്പന. മറ്റ് തയ്യൽ മെഷീനുകളെ അപേക്ഷിച്ച് വലിപ്പം കുറവായതിനാൽ ആർക്കും അനായാസം കൈകാര്യം ചെയ്യാനാവും. ഒപ്പം തയ്യൽ മെഷീൻ സൂക്ഷിക്കാനുള്ള സ്ഥലപരിമിതി വീടുകളിൽ പ്രശ്നമാവുകയുമില്ല. കൂടാതെ കമനീയമായ എംബ്രോയിഡറി ഡിസൈനിക്കാനുള്ള കഴിവും മൾട്ടിപർപ്പസ് മെഷീന്റെ മാത്രം പ്രത്യേകതയാണ്. ഓരോ വീട്ടിലും നിശ്ചയമായും ഉണ്ടായിരിക്കേണ്ട മൾട്ടിപർപ്പസ് സൂയിങ് മെഷീന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഞങ്ങളെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ പ്രതിനിധി നേരിട്ട് നിങ്ങളുടെ വീട്ടിലെത്തി ഉപകരണത്തിന്റെ പ്രവർത്തനം വിശദീകരിച്ചു തരുന്നതാണ്. ഓർക്കുക, നേരിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ മറ്റൊരു ടെലിബ്രാൻഡ് പ്രോഡക്റ്റിലും ലഭ്യമല്ല. അത് ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ മാത്രം സവിശേഷതയാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ മൾട്ടിപർപ്പസ് സൂയിങ് മെഷീനെയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ലൈറ്റ് വെയിറ്റ് ആണ്, ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. സാധാരണ തയ്യൽ മെഷീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നിട്ട് കഷ്ടപ്പെട്ട് കാലും കൈയും ഒക്കെ ഉപയോഗിച്ച് വേണം അത് പ്രവർത്തിപ്പിക്കാൻ. അത് കുറച്ചു നേരം ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ടയേർഡാവും അല്ലേ. ഇത് ഉപയോഗിക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് ഞാനിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒരു തയ്യൽ മെഷീൻ ഉപയോഗിക്കണമെങ്കിൽ ഏറ്റവും അറ്റ്ലീസ്റ്റ് എന്തറിയണം, തയ്യൽ അറിയണം. നന്നായി തയ്യൽ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് തയ്യൽ മെഷീൻ ഉപയോഗിച്ച് തയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം അത്യാവശ്യം വളരെ നന്നായി തയ്യൽ അറിയണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ പോലും ഇത് ഉപയോഗിക്കുന്ന സമയത്തില്ല. നമുക്ക് അത്യാവശ്യം ഒരു കലാബോധവും എന്തൊക്കെ ചെയ്യണം എൻ്റെ ഡ്രസ്സിൽ എന്നുള്ള ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ ആർക്കും ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ സൂയിങ് മെഷീൻ ഉപയോഗിച്ച് തയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ അഡ്വാൻറ്റേജസിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വീട്ടമ്മമാർ ബോറടിച്ച് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് തയ്യൽ. അത് ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ് അല്ലേ. നല്ല ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ ഒരു ചെറിയ കീറലുണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു തയ്യൽ കടയിലോ അവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി അത് റീസ്റ്റിച്ച് ചെയ്യുകയോ ഓൾട്ടർ ചെയ്യാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരുപാട് താമസിപ്പിക്കാം. ഒരുപാട് തിരക്കുള്ളവർ ഒരുപാട് താമസിപ്പിക്കും. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷെ നമുക്ക് അത്യാവശ്യം കുറച്ച് തയ്യലും കുറച്ച് കലാബോധമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു തയ്യൽ മെഷീൻ നമ്മുടെ കയ്യിലും ഉണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ സമയം കളയുന്നത്? നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്പീഡ് പല മോഡിലിട്ട് നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് പല സ്റ്റിച്ചസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനുള്ള മോഡ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. സാധാരണ ഇങ്ങനെ വീട് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കഷ്ടപ്പെടുന്നത് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിലായിരിക്കും. തയ്യൽ മെഷീനൊക്കെ മാറ്റുന്ന കാര്യമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. പക്ഷേ നമ്മൾ ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ ഈ മൾട്ടിപർപ്പസ് സൂയിങ് മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് എടുത്തു മാറ്റാൻ മറ്റൊരാളുടെ സഹായം പോലും ആവശ്യമില്ല. ഒരു കൈ കൊണ്ട് പിടിക്കാനുള്ള വെയിറ്റേ ഉള്ളൂ ഇതിന്. അപ്പോൾ അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഉപയോഗിക്കാൻ എന്ത് എളുപ്പമായിരിക്കും അല്ലേ. അതുകൂടാതെ തന്നെ ഇതിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആണല്ലോ, വൈറ്റിൽ പിങ്ക് ഡിസൈൻ ഒക്കെ ആയിട്ട്. ഇത് നമുക്ക് കറണ്ടിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും, ബാറ്ററിയിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഓരോ വീട്ടിലും നിശ്ചയമായും ഉണ്ടായിരിക്കേണ്ട മൾട്ടിപർപ്പസ് സൂയിങ് മെഷീന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഞങ്ങളെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ പ്രതിനിധി നേരിട്ട് നിങ്ങളുടെ വീട്ടിലെത്തി ഉപകരണത്തിന്റെ പ്രവർത്തനം വിശദീകരിച്ചു തരുന്നതാണ്.
ഓർക്കുക, നേരിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ മറ്റൊരു ടെലിബ്രാൻഡ് പ്രോഡക്റ്റിലും ലഭ്യമല്ല. അത് ബ്ലൂ വെയിൽ ഇന്റർനാഷണലിന്റെ മാത്രം സവിശേഷതയാണ്. ചെറിയ കീറലുകൾ നിങ്ങളുടെ വിലയേറിയ തുണിത്തരങ്ങളെ ഉപയോഗശൂന്യമാക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട ഡിസൈനിൽ വസ്ത്രങ്ങൾ തയ്ച്ചെടുക്കാൻ സമയവും കലാബോധവും ഉണ്ടെങ്കിൽ ഈ മൾട്ടിപർപ്പസ് സൂയിങ് മെഷീൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ഇപ്പോൾ തന്നെ വിളിക്കുക, കാരണം നിങ്ങളെ കാത്തിരിക്കുന്നത് ആകർഷകമായ ഓഫറുകളാണ്. മൾട്ടിപർപ്പസ് സൂയിങ് മെഷീൻ തയ്യലിന് മുതൽ തലവേദനയല്ല, ആസ്വാദ്യമായ ഒരു വിനോദം മാത്രം.